ഷാർജയിൽ നടക്കുന്ന ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ ശ്രദ്ധേയമാകുന്നു. കുട്ടികളെ വായനയുടെയും വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിന്റെ 15-ാമത് പതിപ്പാണ് ഷാർജ എക്സ്പോ സെന്ററിൽ പുരോഗമിക്കുന്നത്. ഷാർജ ബുക്ക് അതോറിറ്റിയാണ് വൺസ് അപ്പോൺ എ ഹീറോ എന്ന പ്രമേയത്തിൽ ഷാർജ എക്സ്പോ സെന്ററിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 66 രാജ്യങ്ങളിൽ നിന്നുള്ള 512 അതിഥികൾ പങ്കെടുക്കുന്ന വായനോത്സവത്തിൽ 1658 ആകർഷകമായ ശില്പശാലകളും സെഷനുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ബാലസാഹിത്യ രംഗത്തെ ഏറ്റവും പുതിയ പുസ്തകങ്ങൾ വായനോത്സവത്തിൽ പ്രദർശിപ്പിക്കുന്നു. കുട്ടികൾ തന്നെ എഴുത്തുകാരാകുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് മുൻകാലങ്ങളിൽ ഇപ്പോൾ എൻ്റെ എല്ലാ തലമുറയിൽ ഇപ്പോൾ അത്രയും കൊണ്ട് എഴുത്തുകാർ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും കുട്ടികൾ പുസ്തകങ്ങൾ എഴുതുമായിരുന്നില്ല. ഇന്ന് കുട്ടികൾക്ക് വായിക്കാനുള്ള താല്പര്യത്തിൽ ഉപരിയായിട്ട് അവർക്കൊരു എഴുത്തുകാരനാകണം അല്ലെങ്കിൽ എഴുത്തുകാരി ആകണം എന്നുള്ളതായ ആഗ്രഹം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് എഴുത്തുകാരൻ കുട്ടികളോടൊപ്പം ഓടിയെത്താൻ പ്രയാസപ്പെടുകയാണ്. കാരണം നമ്മൾ എഴുത്തുകാരൻ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് ആമയുടെയും മുയലിൻ്റെയും കഥ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് കുട്ടികളെ രസിപ്പിക്കാൻ കഴിയില്ല. കാരണം അതിനെല്ലാം അപ്പുറത്തേക്ക്, ശൂന്യാകാശത്തിനും അപ്പുറത്തേക്ക് കുട്ടികൾ ചിന്തിക്കുകയും വളരുകയും ചെയ്തിരിക്കുന്നു. ഷാർജ ഭരണാധികാരിയുടെ ദർശനത്തിന് കീഴിൽ അദ്ദേഹത്തിന്റെ പത്നിയും കുടുംബകാര്യങ്ങൾക്കായുള്ള സുപ്രീം കൗൺസിൽ ചെയർപേഴ്സണുമായ ഷെയ്ഖ ജവഹർ ബിൻത് മുഹമ്മദ് അൽ ഖാസിമിയുടെ പിന്തുണയും മാർഗനിർദ്ദേശവും അനുസരിച്ചാണ് കുട്ടികളുടെ വായനോത്സവം നടക്കുന്നത്. കുട്ടികൾക്കായി വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വലിയ ലോകമൊരുക്കിയാണ് ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ. ഷാർജ എക്സ്പോ സെന്റർ നടക്കുന്ന റീഡിംഗ് ഫെസ്റ്റിവൽ മെയ് 12 സമാപിക്കും. ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ എന്ന് ക്യാമറമാൻ രഞ്ജിത് കാര്യത്തിനൊപ്പം ടി ജമാലുദ്ദീൻ.